ഹായ് ഓൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തൊലി കറുത്ത ചെറിയ പഴം ഉപയോഗിച്ചുള്ള ഒരു കിടിലം സ്നാക്ക് റെസിപ്പിയാണ്. ഇങ്ങനെയുള്ള പഴം പലപ്പോഴും ആരും കഴിക്കാതെ മാറ്റിവെക്കുകയോ കളയുകയോ ചെയ്യാറുണ്ട്. പക്ഷേ അതേ പഴം കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ പുറത്തുകൂടെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായ ഒരു രുചികരമായ സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതാട്ടോ പഴം എടുത്തിരിക്കുന്ന തൊലിക കറുത്ത് നന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ നമ്മൾ വെട്ടെന്ന് ചിലപ്പോൾ കഴിക്കൂല, മടിയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു അടിപൊളി ഒരു ട്രിക്കാണ് ഇത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടാക്കി ചേർത്തി കൊടുക്കാം. നമുക്ക് ചെറുതായി കട്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അധികം ചേരുവകളോ വലിയ തയ്യാറെടുപ്പോ ഒന്നും വേണ്ട. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ 3 ഏലക്കായാണ്. 3 ഏലക്കായൻ്റെ തൊണ്ട് നമുക്ക് കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം ചേർത്തി കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഏലക്കായ ഇതിൽ ചേർത്തിക്കോട്ടെ. ഇനി ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ 1/4 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്തി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ തേങ്ങയും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുതേ. പിന്നെ പഞ്ചസാര 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തി കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾ പഞ്ചസാര ചേർത്തി കൊടുക്കണം കേട്ടോ. കൂട്ടിയിട്ടോ കുറച്ചിട്ടോ നിങ്ങൾക്ക് മധുരം എത്ര വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്തി കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് ഇതാ അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലായിരിക്കണം കേട്ടോ നമ്മളെ പഴം നമുക്ക് ബ്ലെൻഡാക്കി എടുത്താൽ ഇതുപോലെ കിട്ടിയിരിക്കണം. ഇനി ഇതിലോട്ട് 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ 3/4 കപ്പോളം മൈദയാണ് കേട്ടോ എനിക്കിവിടെ ആവശ്യം വന്നത്. നിങ്ങൾ അതിനനുസരിച്ചിട്ട് മൈദ കുറേശ്ശെ ചേർത്തി കൊടുക്കണം കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാകുന്നത് വരെ മൈദ നമുക്ക് കുറേശ്ശെ അങ്ങനെ ചേർത്തി കൊടുത്താൽ മതിയേ. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണോളം റവയാണ് ചേർത്തി കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഓപ്ഷനിലാണ് 1 ടീസ്പൂണോളം കറുത്ത എള്ള് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്തി കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്തി കൊടുത്തതാണ് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല. വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതുപോലെ ആയിരിക്കണം കേട്ടോ നമ്മളെ ബാറ്റർ റെഡിയാകേണ്ടത്. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം കേട്ടോ. അതുവരെ നിങ്ങൾ പൊടി മൈദയും റവയൊക്കെ ചേർത്തി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ചേർത്തി കൊടുക്കാം. ഇനി ഈ ഒരു സൂത്രമാണ് കേട്ടോ. ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. കവറ് ഒഴിഞ്ഞൊരു കവറാണ്. ഇതിന് പകരം നമ്മളെ വെളിച്ചെണ്ണയുടെ കവറ് അങ്ങനെ കവറ് ഇതുപോലെ ഉള്ളതുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയതിന് ശേഷം അതിലോട്ട് നമ്മുടെ ഈ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു സൈഡിലോട്ട് നമുക്ക് ചേർത്തി കൊടുത്തിട്ട് അതിൻ്റെ ഈ തുമ്പിനൊന്ന് നമ്മൾ കത്രിക വെച്ചിട്ടൊന്ന് കട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഷേപ്പൊക്കെ ഇതുപോലെ കുറച്ചിങ്ങനെ ലോങ് ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാനൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. എണ്ണ നന്നായി ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കാൻ. എന്നാൽ എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആയാൽ നമുക്ക് കോരിയെടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഫ്രൈ ചെയ്യേണ്ടത്. വളരെ കൂടിയ തീയാണെങ്കിൽ പുറം മാത്രം ബ്രൗൺ ആവും, ഉള്ളു വേവില്ല. ഇടയ്ക്കിടെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്താൽ എല്ലാ വശവും ഒരുപോലെ ഗോൾഡൻ നിറമാകും. ഈ ഒരു ബ്രൗൺ കളറായിരിക്കുമ്പോൾ നമ്മൾ കോരിയെടുത്ത് മാറ്റണം കേട്ടോ. പിന്നെ അതുപോലെ എണ്ണ ഒട്ടും പിടിച്ചിട്ടില്ല, നമ്മൾ ആ റവ ചേർത്തത് കാരണമാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി വന്ന മാവും കൂടിയും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുറച്ച് ചെറുതാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മളെ ആകൃതിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ സ്പൂണ് വെച്ചിട്ട് കോരിയിടും ചെയ്യാം കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണയിൽ കിടന്നിട്ട് കുറേ നേരം നമുക്കിതങ്ങനെ പെട്ടെന്ന് റെഡിയാകും ആകം വേവുമെന്നൊന്നും നോക്കാമല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാകുന്ന ഒരു സ്നാക്സാണ്. ഇതും അതുപോലെ തന്നെ ബ്രൗൺ കളറായിരിക്കുമ്പോൾ നമുക്കിതാ കോരി മാറ്റാം.
കുട്ടികൾ പഴം കഴിക്കാൻ മടിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. വളരെ സന്തോഷത്തോടെ കഴിക്കും. പഴം ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കാൻ ഇടയുണ്ട്. വൈകുന്നേരം ചായ സമയത്തോ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലോ ഇതൊരു നല്ല ഓപ്ഷനാണ്. മുഴുവനായിട്ടും ഇതാട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലം പഴം സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, പുറത്തുകൂടെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമാണ്. ചൂടോടെ കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ രുചി. വൈകുന്നേരം ഒരു ചായയുടെയോ കാപ്പിയുടെയോ കൂടെ കഴിക്കാം. ഇത് പെർഫെക്റ്റ് ആണ്. വീട്ടിൽ പഴുത്ത പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇനി സമയം കളയാതെ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. കണ്ടോ, പുറത്തുകൂടെ നല്ല ക്രിസ്പിയാണ്, അകത്ത് പഴം നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഓരോ കടിയിലും പഴത്തിൻ്റെ സ്വാഭാവിക മധുരവും നല്ല ഫ്ലേവറും കിട്ടുന്നുണ്ട്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ഇത്രയും രുചിയുള്ള ഒരു സ്നാക്സ് തയ്യാറാക്കാമെന്ന് പലർക്കും അറിയില്ല. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ ആയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ, താങ്ക് യു.